ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രണാമം മാതാജി, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 18 അധ്യായത്തിലേക്ക് കടക്കാണ് നമ്മള്. അതായത് 18 അധ്യായത്തില് ഭാവഭക്തിയിലുള്ളവരുടെ സ്വഭാവത്തെ കുറിച്ച് ആണ് ഇനി നമ്മൾ പറഞ്ഞത്. അതായത് സ്വഭാവ സവിശേഷതകൾ, അതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ഇപ്പൊ നമ്മള് ഹർഷോന്മത്തമായിട്ടുള്ള അവസ്ഥയിലുള്ള പ്രേമിയുടെ സ്വഭാവം നമ്മൾ ഇന്നലെ പറഞ്ഞത് അതാണ് അല്ലെ. ഹർഷോന്മത്ത പ്രേമത്തിന്റെ കുറിച്ചാണ് പറഞ്ഞത്. എങ്ങനെയാണ് ഹർഷോന്മത്ത പ്രേമം വരുന്നതെന്നൊക്കെ നമ്മൾ കണ്ടു. ഇനി ആ വ്യക്തിയുടെ ഹർഷോന്മത്ത പ്രേമം വന്നിട്ടുള്ള വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് 18 അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്. ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളതാണ് പറയുന്നത്. ഇത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, ആരെങ്കിലും നമുക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട്. ബുക്കില് ഇത്രയും കൊടുത്തിട്ടില്ല. അതായത് ഇതാണ് ഈ അധ്യായം മുഴുവനും ഈ ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവത്തെ കുറിച്ചാണ്. ഈ പറഞ്ഞ 9 കാര്യങ്ങൾ അതാണ് ഈ പറയുന്നത്. ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവ ഗുണങ്ങൾ അല്ലെങ്കിൽ സവിശേഷ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഭാവഭക്തിയുടെ 9 സവിശേഷ ലക്ഷണങ്ങൾ അതാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ഹർഷോന്മുഖമായിട്ട് ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങളാണ് നമ്മള് ഈ അധ്യായത്തില് 18 അധ്യായത്തില് പഠിക്കുന്നത്. അപ്പൊ ഹർഷോന്മത്ത പ്രേമം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞില്ലേ, ആ ഭക്തി എത്രയും ആ ഒരു ലെവലിലെത്തിയിട്ട് നമ്മൾ ആനന്ദം അനുഭവിക്കാണ്. നമ്മൾ എന്താണ് വെറുതെ നമ്മൾ കരയും. നമ്മൾ പറഞ്ഞു എന്താണ്, കണ്ണീര് തന്നെ കണ്ണീര് വന്നുകൊണ്ടിരിക്കും, വിറകൊള്ളുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് അത്തരത്തിലുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു സ്വഭാവത്തിൽ കാണുന്നത്. അപ്പൊ ഇനി സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് പറയുന്നത് ആ ഒരു തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ. ഒന്നാമത്തെ പറയുന്നത് ശാന്തി എന്നാണ് ഒന്നാമത്തെ പോയിന്റ് പറയുന്നത്. ബുക്കിൽ 2ാമത്തെ പോയിന്റ് ആട്ടോ. അതായത് എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയുമായിരിക്കും. അതാണ് ഒന്നാമത്തെ ലക്ഷണം. ശാന്തി എന്നാണ് ഒന്നാമത്തെ ലക്ഷണം. ഇത് പഠിക്കേണ്ടതാണ് നമുക്ക്. അപ്പൊ ഹർഷോന്മത്ത പ്രേമം വളർന്ന വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ ഒന്നാമത്തെ പോയിന്റ് ശാന്തി എന്ന് വെച്ചാല് എപ്പോഴും അടക്കമുള്ളവനായിരിക്കും, സ്ഥിര പരിശ്രമിയായിരിക്കും എന്നാണ് ആദ്യത്തെ പോയിന്റില് പറയുന്നത്. 2ാമത്തത് അവ്യാർത്ഥ കാലത്വം എന്ന് വെച്ചാല് തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഉപയോഗിക്കാനായിട്ട് ഉത്സുകനായിരിക്കും. അപ്പൊ ഒരു ദിവസം മുഴുവനും അല്ലെങ്കിൽ തന്റെ സമയം മുഴുവനും ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഉത്സുകനായിരിക്കും. അതാണ് അവ്യാർത്ഥ കാലത്വം എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. 3ാമത്തതാണ് വിരക്തി. ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. ഭൗതികമായ കാര്യങ്ങളില് എങ്ങനെയായിരിക്കും, വിരക്തി ഉണ്ടായിരിക്കും. 4ാമത്തത് നമ്മൾ പറഞ്ഞ ആസക്തിയും വിരക്തി, അതിൽ ഭൗതികമായ കാര്യങ്ങളോട് വിരക്തി ഉണ്ടായിരിക്കും. 4ാമത്തത് മാനശൂന്യത. താൻ നൽകുന്ന സേവനത്തിന് ഭൗതിക ആദരം പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നമ്മള് അവിടെ എന്താ ആഗ്രഹിക്കുന്നില്ല, ഭൗതികമായിട്ടുള്ള ആദരം. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും നമ്മൾ അതിന് ഒന്നും തിരിച്ച് ഫലം പ്രതീക്ഷിക്കുന്നില്ല. 5ാമത്തത് ആശാബന്ധം എന്ന് വെച്ചാല് പ്രതീക്ഷ. കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുക. എപ്പോഴും തന്റെ കൂടെ എന്തുണ്ടാവും, ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസം. അതിനെയാണ് ആശാബന്ധം എന്ന് പറയുന്നത്. ആശ ഉണ്ടാകുക, എപ്പോഴും നമുക്ക് ആശ ഉണ്ടാകും, ആശാബന്ധം. 6ാമത്തത് സമുത്കണ്ഠ.
സമുത്കണ്ഠ എന്ന് വെച്ചാല് വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനായിട്ട് ഉത്സുകനായിരിക്കുക. വിശ്വസ്തയോട് കൂടി സദാ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കുക. അതാണ് സമുത്കണ്ഠ എന്ന് പറയുന്നത്. പിന്നെ ഏഴാമത്തത് പറയുന്നത് നാമഗണേ സദാരുചി. നാമഗണേ സദാരുചി എന്ന് പറഞ്ഞാല് തിരുനാമങ്ങൾ ഉരുവിടുന്നതില് സദാ തൽപരനായിരിക്കും. തിരുനാമങ്ങൾ ഉരുവിടുന്നതില് സദാ തൽപരനായിരിക്കും. അതാണ് നാമഗണ സദാരുചി. ആസക്തി സദ്ഗുണാഖ്യേന. ആസക്തി സദ്ഗുണാഖ്യേന എന്ന് പറഞ്ഞാല് ഭഗവാന്റെ സർവാതിശയായ ഗുണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകനാണ്. ഭഗവാന്റെ എന്താണ് പറഞ്ഞ ഗുണങ്ങള്, സർവാതിശയായിട്ടുള്ള ഭഗവാന്റെ ഗുണങ്ങള് വർണ്ണിക്കാനായിട്ട് സദാ ഉത്സുകനായിട്ടിരിക്കുക. അതാണ് ആസക്തി സദ്ഗുണാഖ്യേന. ഒമ്പതാമത്തത് പ്രീതി തത് വസതി സ്ഥലേ. പ്രീതി തത് വസതി സ്ഥലേ. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കൊണ്ട് പവിത്രമായ സ്ഥലത്ത്, അതായത് വൃന്ദാവനം, ദ്വാരക പോലുള്ള സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടൻ. അപ്പൊ ഭഗവാന്റെ ലീലാവിലാസങ്ങളൊക്കെ നടന്ന സ്ഥലങ്ങളിൽ താമസിക്കാനായിട്ട്, പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടം. ഈ 9 ഗുണങ്ങളാണ് എന്ത് ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള ഒരു വ്യക്തിയിൽ കാണുന്നത്, സവിശേഷ ലക്ഷണങ്ങൾ. ബുക്കില് പറയുമ്പോ ഈ ശാന്തി, മാനശൂന്യ ആ പോയിന്റുകൾ ഉണ്ടാവില്ല. അതിന്റെ എക്സ്പ്ലനേഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ ബുക്കുള്ളവരുടെ കയ്യില്. അപ്പൊ അതില് ബുക്കുള്ളവരുണ്ടോ? ഞാൻ പറഞ്ഞു തരണോ ഏതൊക്കെയാണെന്നുള്ളത്? ബുക്കുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ അത് നോട്ട് ചെയ്യാൻ പറഞ്ഞു തരണോ? ഒന്നാമത്തെ പറയുന്ന പോയിന്റ് അവ്യർത്ഥ കാലത്താണ്. ഒന്നാമത്തെ പോയിന്റ് നമ്മളെ ഈ സ്ലൈഡിൽ തന്നിരിക്കുന്ന രണ്ടാമത്തെ പോയിന്റ് ആണ് ബുക്കിൽ ഒന്നാമത്തെ പോയിന്റ്. അവ്യർത്ഥ കാലത്വം ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് ശാന്തി. ബുക്കിലത്തെ ഓർഡർ ആട്ടെ ഞാൻ പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് ശാന്തിയാണത്, സ്ഥിരോത്സാഹം എന്നും പറയാം അതിനെ. മൂന്നാമത്തത് വിരക്തി. നാലാമത്തത് മാന്യശൂന്യത. അഞ്ചാമത്തത് ആശാബന്ധം. ആറാമത്തത് സമുത്കണ്ഠ. ഏഴാമത്തത് നാമഗണേ സദാരുചി. എട്ടാമത്തത് ആസക്തി സദ്ഗുണാഖ്യേന. ഒമ്പതാമത്തത് പ്രീതിസ്തത് വസതി സ്ഥലേ. ഒമ്പതാമത്തെ. അപ്പൊ ഇതാണ് ബുക്കിൽ വന്നിരിക്കുന്നത് ഓർഡർ. സ്ലൈഡിൽ വന്നിരിക്കുന്നത് തമ്മിൽ ചെറിയൊരു ഓർഡർ വ്യത്യാസമുണ്ട്. ഇനി ഈ 9 പോയിന്റ് ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു പോകുന്നതാണ്. ഓരോന്നും ഓരോ പോയിന്റ് പറഞ്ഞു. ഒന്നാമത്തത് പറഞ്ഞെന്താണ്? സമയത്തിന്റെ ഉപയോഗം. ഒന്നാമത്തെ പോയിന്റ് നമ്മളെ ഒന്നാമത്തെ പോയിന്റ് സമയത്തിന്റെ ഉപയോഗം. അതാണ് ഒന്നാമത്തെ. ഇവിടെ എന്താ പറയുന്നത്? കലർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകൾ സദാ പ്രാർത്ഥനയ്ക്കായി വിനിയോഗിക്കുന്നു. ഉള്ളിൽ സദാ കൃഷ്ണനെ കുറിച്ച് ചിന്തയായിരിക്കും. ജീവിതം മുഴുവനും ഭഗവത് സേവനത്തിന് വേണ്ടി വിനിയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കുന്നില്ല. അപ്പൊ ഒരു നിമിഷം പോലും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പാഴാക്കാതെ ജീവിതത്തിൽ എല്ലാ സമയവും എന്ത് ചെയ്യാണ്? ഭഗവാനെ കുറിച്ച് ചിന്തയ്ക്കായിരിക്കും, ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വിനിയോഗിക്കുക. അതാണ് സമയത്തിനെ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. രണ്ടാമത്തത് സ്ഥിരോത്സാഹം. അസ്വസ്ഥതയ്ക്ക് വേണ്ടത് കാരണമുള്ളപ്പോൾ പോലും തീരെ അസ്വസ്ഥനാകാത്തവനെയാണ് അടക്കമുള്ളവൻ അല്ലെങ്കിൽ സ്ഥിരോത്സാഹി എന്ന് പറയാം. നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടെൻഷൻ അടിക്കാൻ വേണ്ടിയിട്ട് കുറെ കാരണങ്ങൾ ഉണ്ടായാലും നമുക്ക് അതൊന്നും ഇല്ലാതെ, ടെൻഷനും ഇല്ല, അസ്വസ്ഥതയും ഒന്നും ഇല്ലാതെ ഇരിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? അടക്കമുള്ളവൻ അല്ലെങ്കിൽ സ്ഥിരോത്സാഹി എന്ന് പറയാൻ സാധിക്കും. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 19-ാം അധ്യായം 15-ാം ശ്ലോകത്തില് പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്, ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ, ഞാൻ അത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിന്നെല്ലാം നിങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സംഗതിയാകട്ടെ. മഹാരാജാവിന്റെ ഈ പെരുമാറ്റം ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, ആ മനസ്സിന്റെ സ്വച്ഛന്തമായ നില, ഇതെല്ലാം അടക്കത്തിന് ഉദാഹരണമാണ്. അപ്പൊ നമുക്കറിയാം ശ്രീമദ് ഭാഗവതം 19-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്, ആ ബ്രാഹ്മണപുത്രൻ പരീക്ഷിത് മഹാരാജാവിനെ ശപിച്ചപ്പോ എന്തെന്നാ ശാപം കിട്ടുന്നത്? 7 ദിവസത്തിനുള്ളില് തക്ഷകൻ, അത് സർപ്പത്തിന്റെ ദംശനമേറ്റ് മരണം സംഭവിക്കുന്നതാണ്. എന്നിട്ട് പോലും അദ്ദേഹം എന്താ പറയുന്നത്? ആ ശാപം എന്നിൽ പതിക്കട്ടെ, ഞാനത് കാര്യമാക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ നാമം, വിഷ്ണുവിന്റെ നാമം ഉരുവിട്ടാലും അവസാന നിമിഷങ്ങളില് നിങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ നാമം ഉരുവിട്ടാലും അങ്ങനെ സർവാതിശയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സാധിക്കട്ടെ. അപ്പൊ
ഇത്തരത്തിലൊരു സന്ദർഭം ഉണ്ടായിട്ട് പോലും ആ രാജാവിൽ പ്രകടമാകുന്നത് എന്താണ്? ക്ഷമാശീലവും അതുപോലെ തന്നെ മനസ്സിന്റെ സ്വച്ഛന്തമായ നില, ഇതെല്ലാം അടക്കത്തിനുള്ള ഉദാഹരണമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അടുത്തത് അനാസക്തി. നമുക്ക് എന്തുണ്ടാവില്ല? ആസക്തി ഇല്ലാത്തത്. ഭക്തന് കൃഷ്ണോന്മുഖമായ അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഭൗതിക സുഖങ്ങളിൽ ആകൃഷ്ടമാകുന്നില്ല. മനസ്സിന്റെ ഈ അവസ്ഥയെ വിശേഷത്തിനാണ് അനാസക്തി എന്ന് പറയുന്നത്. അപ്പൊ ഭക്തനില് കൃഷ്ണോന്മുഖമായിട്ടുള്ള അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഭൗതിക സുഖങ്ങളിൽ ആകൃഷ്ടരാകാതെ മനസ്സിന്റെ ഈ അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? അനാസക്തി. ഭൗതികമായ സുഖങ്ങളില് അല്ലെങ്കിൽ ഭൗതികമായ വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങൾക്ക് ആസക്തി തോന്നുന്നുണ്ടാവുന്നില്ലെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? അനാസക്തി എന്ന് പറയാം. ഉദാഹരണം, ചക്രവർത്തിയായിട്ടുള്ള ഭരതൻ കൃഷ്ണന്റെ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി. നന്നേ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം കുടുംബം, സന്താനം, സുഹൃത്ത്, രാജ്യം തുടങ്ങിയവയുടെ എല്ലാമുള്ള ആസക്തി ഉപേക്ഷിച്ചു. അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെ, അതായത് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെ ചക്രവർത്തിയായ ഭരത മഹാരാജാവ് ഭഗവാന്റെ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായിട്ട് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉപേക്ഷിച്ചു എന്നാ പറയുന്നത്. സന്താനങ്ങൾ, കുടുംബം, സുഹൃത്ത്, രാജ്യം, എല്ലാവിധ ഐശ്വര്യങ്ങളും ഉപേക്ഷിച്ചു. അതാണ് എന്തിവിടെ പറഞ്ഞത്? അനാസക്തി. ഭൗതികമായ വിഷയങ്ങളിലുള്ള ആസക്തി ഇല്ലാതിരിക്കുന്നത്. എല്ലാത്തരം പ്രലോഭനങ്ങളുടെയും സാന്നിധ്യത്തിൽ പോലും വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക എന്നതാണ് യഥാർത്ഥ ഭക്തന്റെ നില. അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം ഇതാണ്. അപ്പൊ എത്ര തരത്തിലുള്ള പ്രലോഭനങ്ങൾ ഉണ്ടായാലും ഒരു തരത്തിലും അതിലേക്ക് വശീകരിക്കപ്പെട്ടു പോകാത്തത്, അതാണ് ഒരു ഭക്തൻ എന്ന് പറയുന്നത്. അപ്പൊ ഒരു ഭക്തൻ ഒരിക്കലും എപ്പോഴും എങ്ങനെയാണ്? അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം. അതാണ് അവിടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അതാണ് അനാസക്തി. നമുക്ക് എല്ലാത്തിനോടും ആസക്തി ഇല്ലാതിരിക്കുക, അനാസക്തി ഉണ്ടാകുക. അടുത്തത് അഹങ്കാരമില്ലായ്മ. ഇതൊക്കെ ഒരു ഹർഷോന്മാദത്തിലുള്ള പ്രേമിയുടെ സ്വഭാവ സവിശേഷതകളാണ് ഈ പറയുന്നത്. ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ചുറ്റും എങ്ങനെയൊക്കെ ഉണ്ടായാലും, പലതരത്തിലുള്ള വശീകരിക്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാലും അതിലൊന്നും ആർക്ക് വീഴ്ച സംഭവിക്കില്ല. ഒരു ഹർഷോന്മാദ പ്രേമത്തിലെത്തിയ ഭക്തന് വീഴ്ച സംഭവിക്കില്ല. അഹങ്കാരമില്ലായ്മ. ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കാതിരിക്കുമ്പോൾ അയാളെ നിരഹങ്കാരി എന്ന് വിളിക്കുന്നു. അപ്പൊ ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുള്ള ഭക്തൻ തന്റെ സ്ഥിതിയില് അഹങ്കരിക്കാതിരിക്കുക. അപ്പൊ അയാളെ നമുക്ക് എന്ത് പറയാം? നിരഹങ്കാരി എന്ന് വിളിക്കാം. പത്മപുരാണം പറയുന്നത് ചക്രവർത്തി ആയിരുന്നിട്ട് കൂടി ഭഗീരഥ മഹാരാജാവ് കൃഷ്ണോന്മുഖമായിട്ടുള്ള ഹർഷോന്മത്ത പ്രേമം വളർന്നതിന്റെ ഫലമായി അവധൂതനായി മാറി. തന്റെ രാഷ്ട്രീയ ശത്രുക്കളുടെയും അസ്പൃശ്യരുടെയും പോലും ഗൃഹങ്ങളിൽ ഭിക്ഷയാചിച്ചിരുന്നു. അപ്പൊ പത്മപുരാണത്തിൽ പറയുന്നത് ചക്രവർത്തി ആയിരുന്നിട്ട്, ഭഗീരഥ മഹാരാജാവ് ചക്രവർത്തി ആയിരുന്നു, പക്ഷെ അദ്ദേഹത്തിൽ ഹർഷോന്മത്തമായ കൃഷ്ണപ്രേമം വളർന്നതിന്റെ ഫലമായിട്ട് അദ്ദേഹം എന്താണ് മാറുന്നത്? അവധൂതനായിട്ട് മാറുന്നത്. അതായത് ശത്രുക്കളുടെ അടുത്തും എല്ലാവരുടെ ഗൃഹങ്ങളിൽ, എല്ലാ ശത്രുക്കളുടെ അടുത്ത് പോയിട്ട് പോലും അദ്ദേഹം എന്ത് ചെയ്തിരുന്നു? ഭിക്ഷ യാചിച്ചിരുന്നു എന്നാ പറയുന്നത്. കാരണം തനിക്ക് ഒരു അഹങ്കാരം അവിടെ ഇല്ല. എല്ലാവരെയും ആ രീതിയിലാണ് അദ്ദേഹം കാണുന്നത്. താനൊരു ചക്രവർത്തി ആയിരുന്നോ ഒന്നും അദ്ദേഹത്തിനില്ല. അതാണ് ശത്രുക്കളുടെ ഗൃഹങ്ങളിൽ പോലും പോയിട്ട് അദ്ദേഹം ഭിക്ഷ യാചിച്ചിരുന്നു. ആരാണ്? രാജാവായിരുന്ന, മഹാരാജാവായിരുന്ന ഭഗീരഥ മഹാരാജാവ്. ഭിക്ഷയാചിക്കലിൽ അവഹേളനം സഹിക്കൽ കൂടി ഉൾപ്പെടുന്നുണ്ട്. ഭിക്ഷയാചിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ എന്ത് സംഭവിക്കാം? അവഹേളനമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് സ്വാഭാവികമാണ്. എന്നാൽ കൃഷ്ണനെ പ്രതി ഈ അവഹേളനം സഹിച്ചേ പറ്റൂ. കൃഷ്ണ സേവനത്തിൽ കൃഷ്ണഭക്തൻ ഏതവസ്ഥയും സ്വീകരിക്കാൻ തയ്യാറാകണം. അപ്പൊ കൃഷ്ണ സേവനത്തില് കൃഷ്ണഭക്തൻ എപ്പോഴും എന്ത് വേണം? ഏതവസ്ഥയും സഹിക്കാനായിട്ട് തയ്യാറായിരിക്കണം. അടുത്തത് മഹാപ്രതീക്ഷ. മഹാപ്രതീക്ഷ ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിനാണ് ആശാബന്ധം അല്ലെങ്കിൽ മഹാപ്രതീക്ഷ എന്ന് പറയുന്നത് എന്നാണ് സംസ്കൃതത്തിൽ പേര് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാൻ ആവുന്നത്ര പരിശ്രമിക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകാൻ എനിക്ക് സാധിക്കും എന്ന നിരന്തര ചിന്തയാണ് ആശാബന്ധം. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാൻ ആവുന്നത്ര പരിശ്രമിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി പോകാനായിട്ട് എനിക്ക് സാധിക്കുമെന്ന നിരന്തര ചിന്തയാണ് എന്ത്? ആശാബന്ധം. രൂപഗോസ്വാമിയുടെ പ്രാർത്ഥന, എനിക്ക് കൃഷ്ണപ്രേമമില്ല, ശ്രവണം, ജപം തുടങ്ങി കൃഷ്ണപ്രേമം വികസിപ്പിക്കാനുള്ള ഹേതുക്കളുമില്ല. സദാ ശ്രീകൃഷ്ണന്റെ പാദകമലങ്ങൾ മനസ്സിൽ ധ്യാനിക്കുന്ന ഭക്തിയോഗവും എന്നിലില്ല. ദാർശനിക ജ്ഞാനത്തിന്റെയോ ധാർമ്മിക പ്രവർത്തനങ്ങളുടെയോ കാര്യത്തിലും എനിക്ക് അവയ്ക്കൊന്നും അവസരമുണ്ടായിട്ടില്ല.
എല്ലാറ്റിനും ഉപരി എന്റെ ജന്മം എല്ലാ നല്ല കുടുംബത്തിലല്ല താനും. അതിനാൽ അല്ലയോ ഗോപീജന, ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഏതെങ്കിലും വിധത്തിൽ അങ്ങയുടെ പാദകമലങ്ങളെ പ്രാപിക്കുവാനാകണമെന്നാണ് എന്റെ ആഗ്രഹം. ഇത് സാധിക്കുമെന്ന് എനിക്ക് പ്രത്യാശയുണ്ട്. ഈ പ്രത്യാശയിൽ എനിക്ക് അല്പം വേദനയുണ്ട്. കാരണം ആ സർവാതിശയായ ജീവിത ലക്ഷ്യം പ്രാപിക്കാൻ ഞാൻ അധികാരിയല്ലെന്ന് ഞാൻ കരുതുന്നു. അപ്പോ രൂപഗോസ്വാമി പ്രാർത്ഥിക്കുന്നതാണ് പറയുന്നത്, എനിക്ക് എന്തില്ല? കൃഷ്ണപ്രേമമില്ല. ശ്രവണം, ജപം തുടങ്ങി കൃഷ്ണപ്രേമം വികസിപ്പിക്കാനുള്ള ഹേതുക്കളൊന്നുമില്ല. ഭഗവാന്റെ കമലങ്ങളിൽ മനസ്സിൽ ധ്യാനിക്കാനായിട്ട് ഭക്തിയോഗവും എന്നില്ല. ഒരു ശുദ്ധഭക്തന്റെ പ്രാർത്ഥനയാണ് രൂപഗോസ്വാമിയുടെ. അപ്പൊ ദാർശനിക ജ്ഞാനത്തിന്റെയോ ധാർമ്മിക പ്രവർത്തനങ്ങളുടെയോ കാര്യത്തിലും എനിക്ക് അവയ്ക്കൊന്നും അവസരം ഉണ്ടായിട്ടില്ല. എല്ലാറ്റിനും ഉപരി എന്റെ ജനനം നല്ല കുടുംബത്തിലും അല്ല, അതിനുള്ള യോഗ്യതയും എനിക്കില്ല. അല്ലയോ ഗോപീജന, ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഏതെങ്കിലും വിധത്തില് അങ്ങയുടെ പാദകമലങ്ങളെ പ്രാപിക്കുമാറാകണം എന്നുള്ളൊരു ആഗ്രഹം, എന്റെ ആഗ്രഹം. അപ്പൊ എനിക്കത് സാധിച്ചു തരുന്നുള്ളൊരു പ്രത്യാശ എനിക്കുണ്ട്. അപ്പൊ നമ്മളവിടെ ഒരു ആശ നമുക്കുണ്ട്, അത് നടന്നു വരുന്നൊരു പ്രതീക്ഷ നമുക്കുണ്ട്. അതാണ് എന്ത് പറയണത്? മഹാപ്രതീക്ഷ എന്ന് പറയുന്നത്. ആ സർവാതിശയായ ജീവിത ലക്ഷ്യം പ്രാപിക്കാൻ ഞാൻ അധികാരിയല്ലെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ വേദനയുണ്ട്, കാരണം എനിക്ക് അതിനുള്ള യോഗ്യത ഇല്ല എന്ന് ഞാൻ കരുതാണെന്ന് ആണ് ആര് പ്രാർത്ഥിക്കുന്നത്? രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ നമ്മളെ പ്രതീക്ഷയാണ്. നമ്മളിങ്ങനെ ഭഗവാനെ ജപിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ സംരക്ഷിക്കും, അല്ലെങ്കിൽ നമുക്ക് ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടാൻ സാധിക്കും എന്നുള്ള നമ്മുടെ പ്രതീക്ഷ, ആശാബന്ധം. ഏതെങ്കിലും തരത്തിൽ താൻ ഭഗവത് പാദാരവിങ്ങളിൽ എത്തിച്ചേരുമെന്ന് നിരന്തരം പ്രത്യാശയുടെ നിരയെ പ്രത്യാശിക്കുക എന്നതാണ് ആശാബന്ധത്തിൽ ചെയ്യണമെന്ന് ചുരുക്കം. അപ്പൊ നമ്മൾ ഏതെങ്കിലും തരത്തില് ഭഗവത് പാദാരവിന്ദങ്ങളിൽ എത്തിച്ചേരുമെന്ന് നിരന്തരം പ്രത്യാശയുടെ തിരയെ പ്രത്യാശിക്കുക എന്നതാണ് അത്. അപ്പോൾ നമ്മളെന്താണ്, നമ്മൾ ആ ആഗ്രഹത്തെ പ്രത്യാശ, നമുക്ക് അവിടെ എന്തുണ്ട്? നമുക്കൊരു പ്രതീക്ഷയുണ്ട്, നമുക്കത് നടക്കുമെന്നുള്ള ആ പ്രതീക്ഷയിൽ നമ്മൾ എന്ത് ചെയ്യാണ്? പ്രതീക്ഷ വെച്ച് നമ്മൾ ചെയ്യുക. അതാണ് ആശാബന്ധം ചെയ്യണമെന്ന് ചുരുക്കം. അടുത്തത് അഭിഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം. അടുത്ത പോയിന്റ് സമുത്കണ്ഠ എന്ന് പറഞ്ഞതാൽ അഭിഷ്ട വിജയം നേടാനുള്ള ഉത്കണ്ഠ, ഔത്സുക്യം, അഭിഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം. ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ആ ഔത്സുക്യത്തെയാണ് സമുത്കണ്ഠ എന്ന് പറയുന്നത്. വേദങ്ങൾ ഏറ്റവും വിലപിടിച്ച വസ്തുവായ കൃഷ്ണാവബോധം വിലയ്ക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനുള്ള ഉത്കണ്ഠ വളർത്തണം. അപ്പൊ ഏറ്റവും വിലപിടിപ്പുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം. അതിനെ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഉത്കണ്ഠ വളർത്തണം നമ്മള്. വില്ലമംഗലം ഠാക്കൂർ കൃഷ്ണകർണാമൃതത്തിൽ പറയുന്നത്, മഷി അണിഞ്ഞ പോലെ കറുത്ത പുരികങ്ങൾ, വിടർന്ന താമരയിതൾ പോലെയുള്ള കണ്ണുകൾ, ഭക്തരുടെ നേരെ കാരുണ്യാമൃതം പൊഴിക്കുന്ന കണ്ണുകൾ എന്നിവയോട് കൂടിയ പ്രപഞ്ചത്തെ മുഴുവൻ വശീകരിക്കുന്ന വൃന്ദാവനത്തിലെ ആ കോമള ബാലനെ കാണാൻ ഞാൻ ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയാണ്. സദാ ആർദ്രമാണ് ആ കണ്ണുകൾ. ആ ചുണ്ടുകൾക്ക് താമ്രവർണ്ണമാണ്. ആ ചുണ്ടുകളിൽ നിന്നുണ്ടാകുന്ന നാദകമ്പനങ്ങൾ ആളുകളെ മതയാനയേക്കാൾ മറ്റരാക്കുന്നു. അവനെ വൃന്ദാവനത്തിൽ കാണാൻ ഞാൻ ഏറെ കൊതിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് മതയാനയേക്കാൾ മത്തരാക്കുന്നു, അവനെ വൃന്ദാവനത്തിൽ കാണാനായിട്ട് ഞാൻ ഏറെ കൊതിക്കുന്നു. അപ്പൊ വില്ലമംഗലം ഠാക്കൂർ പറയുന്നത്, ഭഗവാനെ എങ്ങനെ പറയുന്നത്? മഷി അണിഞ്ഞ കറുത്ത പുരികങ്ങള്, വിടർന്ന താമര ഇതൾ പോലുള്ള കണ്ണുകള്, ഭക്തരുടെ നേരുടെ കാരുണ്യാമൃതം പൊഴിക്കുന്ന കണ്ണുകള്, അങ്ങനെ കൂടിയ പ്രപഞ്ചത്തെ മുഴുവൻ വശീകരിക്കാനായിട്ട് കഴിവുള്ള വൃന്ദാവനത്തിലെ ആ കോമള ബാലനെ കാണാൻ ഉത്കണ്ഠയോടുകൂടി കാത്തിരിക്കുകയാണ്. എന്നാൽ സാധാ ആർദ്രമാണ് ആ കണ്ണുകൾ. ചുണ്ടുകൾക്ക് താമ്രവർണ്ണം, ചുവന്ന നിറമാണ്. ആ ചുണ്ടുകളില് നിന്നുണ്ടാകുന്ന നാദകമ്പനങ്ങൾ ആളുകൾ എങ്ങനെയാണ്? മതയാനയേക്കാൾ മത്തരാക്കാണ് ചെയ്യുന്നത്. അങ്ങനെ ഉള്ള ആ കൃഷ്ണനെ വൃന്ദാവനത്തിൽ കാണാൻ ഞാൻ ഏറെ കൊതിക്കുന്നു എന്നാണ് ആര് പറയുന്നത്? വില്ലമംഗലം ഠാക്കൂർ പറയുന്നത്. അപ്പൊ അഭിഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം, അതാണ് സമുത്കണ്ഠ എന്ന് പറയുന്നത്. ഇനി അടുത്തത് തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം. കൃഷ്ണകർണാമൃതത്തിൽ പറയുന്നത്, രാധാറാണിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറയുന്നു, ഭഗവാൻ ഗോവിന്ദൻ ഋഷഭാനുവിന്റെ മകളായ ആ കൊച്ചു പെണ്ണ് കണ്ണീര് പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിടെയാണ്, കൃഷ്ണ കൃഷ്ണ. അപ്പോൾ പറയുന്നത് രാധാറാണിയുടെ തിരുനാമ ജപത്തെ കുറിച്ചാണ് ഈ പറയുന്നത്. രാധാറാണിയുടെ തിരുനാമ ജപത്തെ കുറിച്ച് പറയുന്നതാണ്. രാധാറാണിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറയാണ്, ഭഗവാൻ ഗോവിന്ദ ഋഷഭാനുവിന്റെ മകള്, രാധാറാണിയുടെ അച്ഛന്റെ പേരാണ് ഋഷഭാനു. പറയുന്നില്ല, ഋഷഭാനു സുതേ ദേവി പ്രണമാമി ഹരിപ്രിയ എന്ന് പറയുന്നത്. ഹരിക്ക് പ്രിയപ്പെട്ടിട്ടുള്ള ഋഷഭാനുവിന്റെ മകളായിട്ടുള്ള
രാധാറാണി ഋഷഭാനുവിന്റെ മകളായിട്ടുള്ള ആ കൊച്ചു പെണ്ണ് കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോട് കൂടി അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ്. എന്താണ് ഉരുവിടുന്നത്? കൃഷ്ണ കൃഷ്ണ എന്ന് ഉരുവിടുകയാണ് എന്നാണ്. അപ്പൊ തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം. ഇനി ഭഗവാന്റെ സർവാതിശയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ. കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നത് എല്ലാ സുഖ സങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാന്റെ ഗുണഗണങ്ങൾ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ. അപ്പൊ എല്ലാ സുഖ സങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായിട്ടുള്ള കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കുസൃതികളിൽ വെച്ച് കുസൃതിയായിട്ടുള്ള ആ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണം എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് സാധിക്കാവുന്ന കാരണം ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളത്. നമ്മൾ തിരിച്ച് ഭഗവാൻ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് നമുക്ക് ഉത്തരമില്ല. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് അവിടെ നമ്മൾ എന്താണ് ഭഗവാന് വേണ്ടി ചെയ്യേണ്ടത്. കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ ഉള്ളിടത്ത് വസിക്കാനുള്ള ആകർഷണം. രൂപഗോസ്വാമിയുടെ പദ്യാവലിയിലെ വൃന്ദാവനത്തെ കുറിച്ച് ഇങ്ങനെ പറയുന്നു: ഇവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്. ഇവിടെ വച്ചാണ് ഭഗവാൻ കൃഷ്ണൻ ശകടാസുരനെ നിഗ്രഹിച്ചത്. നമ്മുടെ ഭൗതിക അസ്തിത്വത്തിന്റെ കെട്ടുപൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദ കെട്ടിയിട്ടതും ഇവിടെയാണ്. അപ്പൊ വൃന്ദാവനത്തെ കുറിച്ചാണ് പറയുന്നത്. രൂപഗോസ്വാമിയുടെ പദ്യാവലി വൃന്ദാവനത്തെ കുറിച്ച് പറയുന്നതാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായിട്ടുള്ള നന്ദ മഹാരാജ ഒത്ത് വസിക്കുന്നത് ഇവിടെയാണ്. ശകടാസുരനെ വധിച്ചതും പിന്നെ ഭൗതിക അസ്തിത്വത്തിന്റെ കെട്ടുപൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദ മാതാവ് കെട്ടിയിട്ടതും എവിടെ വെച്ചിട്ടാണ്? ഈ വൃന്ദാവനത്തിൽ വെച്ചിട്ട് തന്നെയാണ് ദാമോദരനായിട്ടുള്ള ഭഗവാന്റെ ആ രൂപത്തെ യശോദ മാതാവ് കെട്ടിയിടുന്നതും. ഈ 9 പോയിന്റ് ആണ് എന്ത് നമ്മൾ പറഞ്ഞ ഹർഷോന്മത്തത്തിലുള്ള പ്രേമിയുടെ സ്വഭാവം എന്ന് പറയുന്നത്. അനുകരണാത്മകമായ ആസക്തി. ഇനി അനുകരണാത്മകമായിട്ടുള്ള ആസക്തിയെ രണ്ടായിട്ട് പറയാം നമുക്ക്. അടുത്ത ഭാഗം അനുകരണാത്മകമായിട്ടുള്ള ആസക്തി, അതാണ് അടുത്തത്. അതിന് 2 ഭാഗങ്ങളായിട്ട് പറയാം നമുക്ക്. ഒന്ന് ഛായാരൂപത്തിലുള്ള ആസക്തിയും രണ്ടാമത്തത് അതീന്ദ്രിയമായിട്ടുള്ള ആസക്തി. ഛായാരൂപത്തിലുള്ള ആസക്തിയും അതായത് അതീന്ദ്രിയമായിട്ടുള്ള ആസക്തി. ഛായാരൂപത്തിലുള്ള ആസക്തി എന്ന് വെച്ചാല് നിഴലിനെയാണ് ഛായ എന്ന് പറയുന്നത്, നിഴല് പോലുള്ളത്. എന്ന് പറഞ്ഞാല് എന്ന് പറഞ്ഞാൽ പ്രതിബിംബം. രണ്ടാമത്തത് പ്രതിബിംബം, നിഴല്. അപ്പൊ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ പാലിക്കാതെയോ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം കൂടാതെയോ ഇത്തരം അനുകരണാസക്തി പ്രകടിപ്പിച്ചാൽ അതിനെ ഛായാരൂപകം എന്ന് പറയാം. ഛായാരൂപകം എന്ന് വെച്ചാൽ നിഴൽ. അപ്പൊ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ അല്ലെങ്കിൽ ഗുരുവിന്റെ ഉപദേശം കൂടാതെ അനുകരണാത്മകമായ ആസക്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ നമ്മൾ എന്ത് പറയാം? ഛായാരൂപകം എന്ന് പറയാം. ഈ ഛായാരൂപകമായ ആസക്തിയുടെ ഫലമായിട്ട് ഭൗതിക വേദനകളെല്ലാം തിരോഭവിച്ചതായി അയാൾക്ക് തോന്നുമെങ്കിൽ അതിന് പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാം. പരാരൂപം എന്ന് വെച്ചാൽ എന്താണ്? പ്രതിബിംബമായിട്ട്. അപ്പൊ ഈ ഛായാരൂപത്തിലുള്ള ആസക്തിയുടെ ഫലമായിട്ട് ഭൗതികമായ വേദനകളെല്ലാം തിരോഭവിച്ചു, ഇല്ലാതായി എന്ന് അയാൾക്ക് തോന്നുന്നെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാം. അപ്പൊ ഛായാരൂപകം എന്ന് വെച്ചാൽ എന്താണ്? നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ ഗുരുവിന്റെ ഉപദേശം കൂടാതെ അനുകരണാത്മക ആസക്തിയെ പ്രകടിപ്പിക്കുകയാണെങ്കിൽ അതിനെ ഛായാരൂപകം എന്ന് പറയാം. ഈ ഛായാരൂപക ആസക്തിയുടെ ഫലമായിട്ട് ഭൗതിക വേദനകളെല്ലാം മാറിയെന്ന് അയാൾക്ക് തോന്നുന്നെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? പരാരൂപത്തിലുള്ളത്. അതായത് നിഴൽ പ്രതിബിംബം എന്നാണ് അത് പറയുന്നത്. പരാരൂപം എന്ന് പറയുമ്പോൾ പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാം. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം മൂലമോ മഥുര, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളുടെ സന്ദർശനത്തിൽ നിന്നോ ഈ പറഞ്ഞ രണ്ട് വിഭാഗത്തിൽ ആസക്തി ഉണ്ടായെന്ന് വരാം. അപ്പൊ നമുക്ക് ഈ ആസക്തി അനുകരണാത്മകമായ ആസക്തി 2 തരത്തിൽ വരാം. ഒന്ന് ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം മൂലം, അതല്ലെങ്കിൽ ഈ പുണ്യഭൂമികളുടെ സന്ദർശനത്തിൽ നിന്ന്, മഥുര, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളുടെ സന്ദർശനത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ആസക്തി ഉണ്ടാകാം. ഒരു സാധാരണ മനുഷ്യന് കൃഷ്ണോന്മുഖമായി ഇത്തരം ആസക്തി വളരുകയും ഭാഗ്യവശാൽ ഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ ഭക്തി സേവനം നടത്തുകയും ചെയ്താൽ അയാൾക്കും ഭക്തിര സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പൊ ഒരു സാധാരണ മനുഷ്യനില് കൃഷ്ണോന്മത്തമായിട്ടുള്ള ഇത്തരം ആസക്തി വളർന്ന് ഭാഗ്യവശാല് അയാൾക്ക് ഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ ഭക്തിര സേവനം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ
അയാൾക്കും എന്ത് സാധിക്കും? ഈ ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയർന്നു വരാനായിട്ട് അയാൾക്കും സാധിക്കും. ഉത്തമ ഭക്തന്മാരുടെ അനുഗ്രഹം വേണ്ടുവോളം ഇല്ലാതെ കൃഷ്ണോന്മുഖമായ ഇത്തരം ആസക്തി ഒരാളിലേക്കും ആവാഹിക്കാനാവില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ആസക്തി ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്താ ആവശ്യമാണ്? ഉത്തമ ഭക്തന്മാരുടെ അനുഗ്രഹം നമുക്ക് അത്യാവശ്യമാണ്. ഉത്തമ ഭക്തന്മാരുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ആസക്തി ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഉത്തമ ഭക്തന്മാരുടെ അപരാധം പ്രവർത്തിച്ചാൽ അത് കെട്ടുപോവുകയും ചെയ്യും. അപ്പൊ നമുക്ക് രണ്ട് കാര്യമുണ്ട്. ഉത്തമ ഭക്തന്മാരോടുള്ള നമുക്ക് സമ്പർക്കത്തിന്റെ ഫലമായിട്ട് നമുക്ക് എന്തുണ്ടാക്കിയെടുക്കാം? ഇത്തരത്തിലുള്ള ഭഗവാനോട് ആ ആസക്തി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ അവരോട് അപരാധം പറഞ്ഞാൽ ചെയ്തു കഴിഞ്ഞാലോ ആ ആസക്തി നമുക്ക് ഇല്ലാതാകുകയും ചെയ്യും, കെട്ടുപോവുകയും ചെയ്യും. ഗുരുസേവ ഇല്ല തോന്നുന്നു, ജസ്റ്റ് പറയത്. ഗുരുസേവ ശിഷ്യനും ആധ്യാത്മിക ഗുരുവും തമ്മിൽ വേർപെടുത്താനാവില്ല. ശിഷ്യനും ആധ്യാത്മിക ഗുരുവും തമ്മിൽ വേർപെടുത്തപ്പെടുന്നില്ല. ശിഷ്യൻ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പിന്തുടരുന്നിടത്തോളം ആധ്യാത്മിക ഗുരു അവനുമായുള്ള ചങ്ങാത്തം കൈവിടാതെ കാത്തു സൂക്ഷിക്കും. ഇതിനെയാണ് വാണി സഹവാസം എന്ന് വിളിക്കുന്നത്. ശാരീരിക സാന്നിധ്യത്തെ വപു എന്നും വിളിക്കുന്നു. ശിഷ്യൻ ആധ്യാത്മിക ഗുരുവിന്റെ ശാരീരിക സാന്നിധ്യം ഉണ്ടായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തെയും ആധ്യാത്മിക ഗുരുവിന്റെയും ശാരീരിക അസ്തിത്വം ഇല്ലാതാകുമ്പോൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ സേവിക്കണം. അതായത് ഗുരുസേവ രണ്ട് തരത്തിൽ നമുക്ക് പറയാം. ഒന്ന് വപുസേവ, രണ്ടാമത്തത് വാണിസേവ. വപുസേവ എന്ന് വെച്ചാല് നമ്മള് ഫിസിക്കലി ഗുരുവിനെ സേവനം ചെയ്യുന്നതാണ് എന്ത്? വപുസേവ. അതായത് ശാരീരികമായിട്ട് നമ്മള് ഒരു ഗുരുവിനെ നമ്മൾ എന്തൊക്കെ രീതിയിൽ നമുക്ക് ശാരീരികമായിട്ട് ഇപ്പൊ ഗുരുക്കന്മാരെ നമുക്ക് എന്താ പറയാ കാല് തിരുമ്പി കൊടുക്കുക, അങ്ങനെ ഗുരുവിന് വേണ്ട ശാരീരികമായിട്ട് ചെയ്യുന്ന എല്ലാ സേവനങ്ങളും നമുക്ക് എന്താണ്? വപുസേവ പറയും. നമ്മളെ കൊണ്ട് ശരീരം കൊണ്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എല്ലാ സേവനങ്ങളും ഗുരുവിന് കൊടുക്കുന്നത് വപുസേവ എന്ന് പറയും. വാണിസേവ എന്ന് പറയുന്നത് ഗുരു പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നതിന്, അതിനെയാണെന്ന് പറയുന്നത് ഗുരുവിന്റെ ഉപദേശങ്ങൾ കേൾക്കുക, അതനുസരിക്കുക, അതിനെയാണ് വാണിസേവ എന്ന് പറയുന്നത്. അപ്പൊ ആ നമുക്ക് നമ്മളെ ശരീരം കൊണ്ട് ഗുരുവിന് സഹായം ചെയ്തു കൊടുക്കുന്നത്, സേവനം ചെയ്യുന്നത് വപുസേവ എന്നും, നമ്മള് ഗുരു പറയുന്നത് അനുസരിക്കുന്നതിന്, നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിന് വാണിസേവ എന്നും. അപ്പൊ രണ്ട് തരത്തിലാണ് ഗുരുവിനെ സേവ ചെയ്യാൻ സാധിക്കുന്നത്. ഒന്ന് വപുസേവ, ഒന്ന് വാണിസേവ. അതില് സാധാരണ സ്ത്രീജനങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക്, മാതാജിമാർക്ക് നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? കൂടുതൽ വാണിസേവയാണ് ചെയ്യാൻ സാധിക്കുക. കാരണം വപുസേവ നമുക്കറിയാം ഗുരുക്കന്മാരെല്ലാവരും പുരുഷന്മാരായിരിക്കും. അപ്പൊ നമുക്ക് ഏത് സേവ കുറച്ച് സാധ്യത കുറവാണ്? വപുസേവ സാധ്യത കുറവായിരിക്കും. നമുക്ക് കൂടുതൽ ചെയ്യാൻ സാധിക്കുന്നത് വാണിസേവ. അതായത് ഗുരു പറയുന്നത് അനുസരിക്കുക, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് ചെയ്യാനായിട്ട് സാധിക്കുക. അതാണ് രണ്ട് തരത്തിൽ ഗുരുസേവയുള്ളത്: വപുസേവ, വാണിസേവ. ഭാവഭക്തി സ്ഥാനത്തുള്ള വ്യക്തിക്ക് തെറ്റുകൾ ഉണ്ടെങ്കിൽ, ഇനി അടുത്തത് അത് ഗുരുതരമാണോ എന്നാ ചോദിക്കുന്നത്. ഭാവഭക്തി സ്റ്റേജിൽ വന്നാല് ആ വ്യക്തിക്ക് തെറ്റുകൾ സംഭവിക്കുകയാണെങ്കിൽ അത് ഗുരുതരമാണോ എന്ന് ചോദിക്കുന്നല്ല. അപ്പൊ അത് എങ്ങനെയാണ് ഒരാൾ കാണേണ്ടത്? അപ്പൊ അത് ഗുരുതരമല്ല എന്നാണ് പറയുന്നത്. അത് എങ്ങനെയാ കാണേണ്ടത്? ഒന്നുകിൽ നമ്മൾ തെറ്റുകൾ അവഗണിക്കണം, അല്ലെങ്കിൽ അവന്റെ ഭക്തിയുടെ ശക്തിയാൽ വളരെ വേഗം അത് പരിപൂർണമാകും. നൃസിംഹപുരാണം പറയുന്നത് പൂർണ്ണചന്ദ്രനിൽ വസൂരിക്കുത്ത് പോലുള്ള പാടുകൾ ഒരിക്കലും ചന്ദ്രപ്രകാശത്തെ തടയുന്നില്ല. അതായത് ഒരു പൂർണ്ണചന്ദ്രന്റെ പൂർണ്ണചന്ദ്രനില് ചെറുതായിട്ട് വസൂരിക്കുത്ത് പോലെ ഒരു പാട് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? അത് ആ ചന്ദ്രപ്രകാശത്തിന് തടസ്സമാകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഭാവഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചയിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഉത്തമ ഭക്തനാണല്ലോ, ആ ഭക്തൻ എന്തെങ്കിലും തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവഗണിക്കുക. പിന്നെ അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയണത്? ആ ഭക്തിയുടെ ശക്തിയിൽ തന്നെ അതെന്താണ്, അത് പെട്ടെന്ന് തന്നെ അത് ഇല്ലാതാവാനായിട്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് ഇല്ലാതാകാനായിട്ട് സാധിക്കും. മാത്രമല്ല പിന്നെ പറയണത് അങ്ങനെ വരുന്ന തെറ്റുകൊണ്ട് എന്താ പറഞ്ഞ ഇവിടെ പറയുന്നത് അയാൾക്ക് ഒരിക്കലും വീഴ്ച സംഭവിക്കുന്നില്ല. ഇവിടെ ചന്ദ്രപ്രകാശത്തിന് തടസ്സം വരുന്നില്ല എന്ന് പറയുന്നത് വസൂരിക്കുത്ത് വന്നു കഴിഞ്ഞാലും. അതേപോലെയാണ് ഉത്തമ ഭക്തന്മാർക്ക് സംഭവിക്കുന്ന അത്തരത്തിലുള്ള തെറ്റുകൾ. അത് നമുക്ക് ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പി ചേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക വ്യവസിതോ ഹി സഹ. ഭഗവാൻ പറയുന്നുണ്ട്, ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അയാൾ ശരിയായി വർത്തിക്കുന്നു.
അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പാടാണെങ്കിൽ അയാളെ നമ്മള് സ്വാധുവായിട്ട് തന്നെയാണ് കരുതേണ്ടത്. അപ്പൊ അയാളുടെ ദൃഢവിശ്വാസത്തിൽ അയാള് ശരിയായിട്ട് വർത്തിക്കുന്നവനായിരിക്കും എന്നാണ് ഭഗവത്ഗീതയില് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അടുത്തത് എടുക്കണോ? ഹരേ ഹരേ കൃഷ്ണ. ഇതിലും അഹങ്കാരം മാതാജി കേൾക്കാം. മാതാജി കേൾക്കാമോ? പറഞ്ഞ മാതാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞ്. വസന്ത മാതാജിയാണോ പറഞ്ഞത്? ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞ്. മാതാജി അഹങ്കാരമില്ലായ്മ എന്ന് പറയുന്നത് അഹങ്കാരമില്ലായ്മന്ന് ഭരത ചക്രവർത്തി അല്ലേ അതില്? ആ ഭഗീരഥ ചക്രവർത്തിയാണോ? അല്ല, ഭഗീരഥ മഹർഷിയുടെ കാര്യമല്ല പറഞ്ഞ, ഭഗീരഥ ചക്രവർത്തി കാര്യം തന്നെ പറഞ്ഞല്ലേ. അവിടെ ഏതാണ് ഏതിലാണ്? ബുക്കില് ഭരത മഹർഷി ഭരത രാജാവ് എന്നാണോ? ഭരതനല്ലത് ഭഗീരഥനാണ് കേട്ടോ. ഭഗീരഥനാണോ? ആ, ഭഗീരഥ മഹാരാജാവാണ്. അതായത് ഭഗീരഥൻ ആരാണ്? ഭഗീരഥൻ എന്ന് വെച്ചാൽ ഭരത മഹാരാജാവല്ല, ഭഗീരഥൻ. അതായത് ഗംഗാ നദി ഭൂമിയിലേക്ക് കൊണ്ടുവന്നില്ലേ? അതെ, ഗംഗ കൊണ്ടുവന്ന ഭഗീരഥനെ കുറിച്ച് അവിടെ പറയുന്നത് കേട്ടോ. ബുക്കിൽ ചില തിരുത്തുകൾ ഉണ്ട്, അത് ശരിയാട്ടോ മാതാജി, അവിടെ ഉണ്ട് തിരുത്തുണ്ടത്. മാതാജി ഞങ്ങൾക്കൊന്നും കയറാൻ പറ്റിയില്ല, 3:15 കയറിയത് കേട്ടോ. കുറെ പേർക്ക് കയറാൻ പറ്റിയിട്ടില്ല. ഇല്ലല്ലേ? അപ്പൊ അത് ഇന്നെന്ത് ചെയ്യണം? അപ്പൊ അടുത്തത് എടുക്കണോ? കാരണം ലിങ്ക് ശരിക്ക് ഇതായിട്ടില്ല, വെള്ള കളറാ കാണണ്ടായിരുന്ന, ബ്ലൂ അല്ല. അപ്പൊ പിന്നെ എനിക്കും കയറാൻ പറ്റി. ഞാൻ പിന്നെ ഷൈനി മാതാജിയെ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടാണ് പിന്നെ വീണ്ടും ലിങ്ക് ഇട്ടത്. എന്നിട്ടാണ് ഞാൻ കയറിയത്. പഴയ ലിങ്കിൽ കയറിയാൽ മതി. കഴിഞ്ഞ ആഴ്ച നാളെ തൊട്ട് മാതാജി അടുത്ത എടുക്ക സമയമുണ്ടല്ലോ. ഹരേ കൃഷ്ണ. ഭഗവോന്മുഖമായ ശുദ്ധ പ്രേമത്തിലെ ഭക്തി സേവനം. ഭഗവോന്മുഖമായ ശുദ്ധ പ്രേമത്തിലെ ഭക്തി സേവനം. അതാണെങ്കിൽ അടുത്ത 19ാമത്തെ ഭക്തിരസാമൃത സിന്ധുവിലെ നമുക്ക് പഠിക്കാനുള്ളത് 1ാമത്തെ ഭാഗം എന്ന് പറഞ്ഞു. നമ്മള് ഏത് ഭാഗമാണത്? ഏതാണ്? പ്രേമഭക്തി. അല്ല, ഏത് തരംഗാണ് പറയുന്നത്? അത് നമ്മുടെ പൂർവ്വതരംഗത്തില് അല്ലെ? പൂർവ്വതരംഗം ഏതാണ് പറഞ്ഞ? പശ്ചിമം, ഉത്തരം, ദക്ഷിണം, ദക്ഷിണം, പശ്ചിമം, ഏത് പൂർവഭാഗം പൂർവ്വഭാഗമാണ് പഠിക്കുന്നത്. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശില പ്രഭുപാദ് കി ജയ്. 19ാമത്തെ അധ്യായം പ്രേമത്തിന്റെ നിർവചനം. ആ ഭാവനില ഹൃദയത്തെ പൂർണ്ണമായി മൃദുവാക്കുകയും ഭഗവാനോട് അതിയായ മമതാവികാരം ഉണ്ടായി ഭാവനില സാന്ദ്രവും തീവ്രമായി തീരുകയും ചെയ്യുമ്പോൾ അഭിജ്ഞരായ പണ്ഡിതർ അതിനെ ഭഗവത് പ്രേമം എന്ന് വിളിക്കുന്നു. അപ്പൊ ഭഗവത് പ്രേമത്തിന് ചൈതന്യ ചരിതാമൃതം മധ്യലീല 23:7 കൊടുത്തിരിക്കുന്ന നിർവചനം, ആ ഭാവനില ഹൃദയത്തെ പൂർണ്ണമായിട്ട് മൃദുവാക്കുക, ഭഗവാനോട് അതിയായിട്ടുള്ള മമതാവികാരം ഉണ്ടായിട്ട്, ആ മമതാവികാരം ഭഗവാനോട് ഉണ്ടായിട്ട് ഭാവനില സാന്ദ്രമായി തീരുകയും ചെയ്യുമ്പോൾ, നമ്മൾ ആ ഭാവ സ്റ്റേജ് കഴിഞ്ഞ് നമ്മൾ എങ്ങനെയാണ് പറഞ്ഞത്? തീവ്രമായി തീരുമ്പോ അഭിജ്ഞരായ പണ്ഡിതർ അതിനെന്ത് പറയും? ഭഗവത് പ്രേമം എന്ന് പറയും. അതായത് അപ്പൊ ശുദ്ധ പ്രേമത്തിന്റെ 2 തരത്തിൽ നമുക്ക് അതിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ പ്രേമഭക്തിയുടെ നിർവചനം ഇവിടെ പറയുന്നത്, ഒരാൾ പാലിച്ചു പോരുന്ന നിശ്ചിത ഭഗവത് ബന്ധത്തിൽ കൃഷ്ണനെ സ്നേഹിക്കാനുള്ള അഭിലാഷം വർദ്ധിക്കുമ്പോ അതിന് നമുക്ക് എന്ത് പറയാം? ഭഗവോന്മുഖമായിട്ടുള്ള ശുദ്ധപ്രേമം എന്ന് പറയാം. അപ്പൊ അത്രയും നമ്മുടെ ഉള്ളിൽ ആ പ്രേമം വരാണ് ചെയ്യുന്നത്. ഭഗവാനോടുള്ള ബന്ധത്തിൽ മാത്രമേ പ്രേമം എന്ന വാക്കിന് പ്രസക്തിയുള്ളൂ. അപ്പോൾ അതിന് നിർവചനം, ഭഗവോന്മുഖമായ ശുദ്ധപ്രേമത്തിലെ ഭക്തി സേവനം എന്ന് പറഞ്ഞാല് നമ്മൾ പാലിച്ചു പോരുന്ന നിശ്ചിതമായ ഭഗവാന്റെ ബന്ധത്തില് കൃഷ്ണനെ സേവിക്കാനുള്ള അഭിലാഷം വർദ്ധിക്കും. ഇപ്പൊ നമ്മൾ ഈ 18ാമത്തെ അധ്യായം വായിച്ചപ്പോ തന്നെ നമ്മുടെ മനസ്സിൽ നമ്മൾ അറിയാത്തൊരു പെട്ടെന്ന് തന്നെ ഒരു മാറ്റം നമുക്ക് വന്നില്ലേ? ഫീൽ ചെയ്തു ആർക്കെങ്കിലും? 10ാമത്തെ അധ്യായത്തില് നമ്മള് ആ 9 ഹർഷോന്മത്ത പ്രേമത്തിലുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞപ്പോ നമുക്കൊരു അറിയാണ്ടൊരു ഫീലിങ്സ് നമുക്ക് വന്നോ?
ഹർഷോന്മാദത്തിന് തീർച്ചയായിട്ടും. അതെ മാതാജി. സാധാരണ ഉണ്ടായിരുന്ന ബന്ധത്തിന് നമുക്ക് എന്ത് സംഭവിക്കുകയാണ് അവിടെ? ആ ബന്ധത്തിന് പെട്ടെന്നൊരു മാറ്റം നമുക്ക് സംഭവിച്ചു. അപ്പൊ കൃഷ്ണനെ സ്നേഹിച്ചിരുന്ന ആ ഭഗവാനോടുള്ള ആ ബന്ധത്തില് ആ കൃഷ്ണനെ സ്നേഹിക്കാനുള്ള അഭിലാഷം വർദ്ധിച്ചു. പെട്ടെന്ന് നമുക്ക് എന്താ സംഭവിച്ചത് അവിടെ? അത് പെട്ടെന്ന് നമുക്ക് വർദ്ധിച്ചു. അതാണ് എന്ത് പറയണത്? ഭഗവോന്മുഖമായിട്ടുള്ള ശുദ്ധപ്രേമം. അതാണ് ശുദ്ധപ്രേമം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനുമായുള്ള ബന്ധത്തിൽ മാത്രമേ നമുക്ക് ഏത് വാക്കിന് പ്രസക്തിയുള്ളൂ? പ്രേമം എന്ന വാക്കിന് പ്രസക്തിയുള്ളൂ. ഭൗതിക ലോകത്തിൽ ഈ പദം പ്രായോഗികമാവുന്നതല്ല. കാരണം പ്രേമം എന്ന പേരിൽ ഭൗതിക ലോകത്ത് നടക്കുന്നത് കാമമാണ്. പ്രേമവും കാമവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. സ്വർണവും ഇരുമ്പും തമ്മിലുള്ള വ്യത്യാസം. പ്രേമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന പ്രവർത്തികളാണ് എന്ത്? പ്രേമം. കാമം എന്ന് പറഞ്ഞാല് നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളാണ് എന്ത്? കാമം എന്ന് പറയുന്നത്. അതാണ് സ്വർണവും ഇരുമ്പും തമ്മിൽ പോലെയുള്ള വ്യത്യാസമാണ് എന്ത്? പ്രേമവും കാമവും തമ്മിലുള്ളത്. കാമം ഭഗവാനിലേക്ക് മാറ്റുകയും ബന്ധുതയുടെ സങ്കല്പം മുഴുവനും അദ്ദേഹത്തിൽ സംവേശിപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് ഭഗവാനിലുള്ള ശുദ്ധപ്രേമമായി ഭീഷ്മർ, പ്രഹ്ലാദൻ, ഉദ്ധവർ, നാരദ തുടങ്ങിയ പ്രമാണികന്മാർ അംഗീകരിച്ചിട്ടുള്ളതായി നാരദീയ പഞ്ചരാത്രത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോ കാമം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ആ കാമം ഭഗവാനിലേക്ക് മാറ്റുക, അതായത് ബന്ധുതയുടെ സങ്കല്പം മുഴുവൻ. നമ്മളിപ്പോ ബന്ധുത്വം നമ്മൾ കണ്ടല്ലോ. അപ്പൊ ഏതെങ്കിലും രീതിയിൽ നമ്മൾ അത് എന്തായിട്ട് മാറ്റാണ്? ആ കാമം മുഴുവനും പ്രേമമായിട്ട് മാറ്റുക. അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോ അതെന്തായിട്ട് മാറും? ആ കാമം പ്രേമമായിട്ട് മാറുമെന്ന് ഈ പറഞ്ഞിട്ടുള്ള പ്രമാണികര്, അതായത് ഭീഷ്മര്, പ്രഹ്ലാദൻ, ഉദ്ധവർ, നാരദൻ തുടങ്ങിയ പ്രമാണികന്മാരിൽ അംഗീകരിച്ചിട്ടുണ്ടെന്ന് നാരദീയ പഞ്ചരാത്രത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഭീഷ്മർ പറയുന്നത് ഭഗവത് പ്രേമം എന്നാൽ മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നതാണ്. അപ്പൊ ഭഗവാനോടുള്ള പ്രേമം എന്ന് വെച്ചാൽ എന്താ പറയുന്നത്? മറ്റുള്ളവരോട് നേരെയുള്ള പ്രേമം, മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കുന്ന ആ ഭാവത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. അപ്പൊ ആരോട് മാത്രമേ നമുക്ക് ശരിക്കും പ്രേമമുള്ളൂ? ഭഗവാനോട് മാത്രം. അതാണ് ഇവിടെ ഭീഷ്മര് പറയുന്നത്. ശുദ്ധപ്രേമം രണ്ട് അവസ്ഥയിൽ ഭഗവാനിലേക്ക് മാറ്റി പതിപ്പിക്കാൻ കഴിയും. ഒന്ന് ഹർഷോന്മത്തത മൂലം, നമ്മളിപ്പോ പറഞ്ഞ ഹർഷോന്മത്ത പ്രേമത്തിലൂടെ. രണ്ടാമത്തത് ഭഗവാന്റെ അഹേതുകമായ കാരുണ്യം കൊണ്ടും. അപ്പൊ ഒന്നാമത്തത് ഭാവഭക്തിയിലൂടെ. ഹർഷോന്മത്തം എന്ന് വെച്ചാൽ ഭാവഭക്തിയിലൂടെ നമുക്ക് പ്രേമഭക്തിയിലേക്ക് കടക്കാൻ സാധിക്കും. നമ്മൾ പറഞ്ഞ ഓരോ സ്റ്റെപ്പ് എത്തി നമ്മളിപ്പോൾ ഭാവഭക്തിയിലെത്തി, ഭാവഭക്തിയിൽ നിന്ന് പ്രേമഭക്തിയിലേക്ക് എത്താം. ഒന്നാമത്തത്. രണ്ടാമത്തത് പറയണത് എന്താണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. അതാണ് ഒന്നാമത്തതാണ് ഹർഷോന്മത്തം എന്ന് വെച്ചാല് ഭാവഭക്തിയിലൂടെ. രണ്ടാമത്തത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. അപ്പൊ രണ്ട് തരത്തിൽ നമുക്ക് എന്ത് സാധിക്കും? ഇത് പ്രേമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഒന്നാമത്തെ ഭാവഭക്തിയിലൂടെ, അതായത് ഹർഷോന്മത്ത പ്രേമത്തിലൂടെ. അപ്പൊ ഭാവഭക്തിയിലൂടെ നമുക്കറിയാം അങ്ങനെയാണ് മതഗ്രന്ഥങ്ങളിൽ വിധിച്ചു വെച്ചിരിക്കുന്ന രീതിയിൽ ഒരു ആത്മീയ ആചാര്യന്റെ ശിക്ഷണത്തിലെ ഭക്തിയുത സേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിലൂടെ ഭഗവാനോടുള്ള ഹർഷോന്മത്ത മുഖമായ പ്രേമം ശക്തമായി ആവാഹനം ചെയ്യാം. അപ്പൊ നമ്മൾ പറഞ്ഞ വൈദ്യസാധന ഭക്തി ചെയ്ത് നമുക്ക് എന്തായിട്ട് മാറും? ഭാവഭക്തിയായിട്ട് മാറും. ഭാവഭക്തിയിലൂടെ പ്രേമഭക്തിയിലേക്ക് പോകുക. അതാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ മതഗ്രന്ഥങ്ങളിൽ വിധിച്ചിരിക്കുന്ന ആത്മീയ ആചാര്യന്റെ ശിക്ഷണത്തില് ഭക്തിയുടെ സേവനങ്ങളും നിയാമക തത്വങ്ങളും ചട്ടങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് പിന്നെ അത് പതുക്കെ എന്തായിട്ട് മാറും? ഹർഷോന്മുക്തമായിട്ടുള്ള പ്രേമമായിട്ട്, അതായത് ഭാവഭക്തിയായിട്ട് മാറും. പിന്നെ അത് പ്രേമഭക്തിയായിട്ട് മാറും. ഭഗവാനിലേക്ക് ഭാവഭക്തി, പിന്നെ പ്രേമഭക്തി. അതായത് ഒരു ഓർഡറിൽ നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ പോകുന്നു. വൈദ്യസാധന ഭക്തി ചെയ്യുന്നു, അതിനുകൊണ്ട് നമ്മൾ ചെയ്ത് നമുക്കത് ഭാവഭക്തിയാകും. പിന്നെ നമുക്കത് പ്രേമഭക്തിയായിട്ട് മാറുന്നത്. അപ്പൊ അത് ഒന്നാമത്തെ. അങ്ങനെ നമുക്ക് പ്രേമഭക്തിയിലേക്ക് എത്താൻ പറ്റുന്നത്. പിന്നെ ഇവിടെ ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 2-ാം അധ്യായം 40-ാം ശ്ലോകത്തിൽ പറയുന്നത് ഭക്തി ഉപാസനയുടെ നിയാമക തത്വങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഭക്തനിൽ തനിക്ക് സ്വാഭാവികമായുള്ള കൃഷ്ണാവബോധം വികസിക്കുന്നു. ഇപ്രകാരം മനസ്സലിയുമ്പോൾ ഉന്മത്തനെ പോലെ പാടാനും നൃത്തം വയ്ക്കാനും തുടങ്ങും. തിരുനാമം ജപിക്കുന്നതിനിടയിൽ ചിലപ്പോൾ കരയും, ചിലപ്പോൾ ശോഭിച്ച് സംസാരിക്കും, മറ്റു ചിലപ്പോൾ അന്യരുടെ സാന്നിധ്യം പോലും വകവയ്ക്കാതെ പാട്ടുപാടും, ഭ്രാന്തനെ പോലെ നൃത്തം ചവിട്ടും. ഭാഗവതത്തിൽ പറയുന്നതാണ് ഭക്തിയുപാസനയുടെ നിയാമക തത്വങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയില് ഭക്തനില് സ്വാഭാവികമായിട്ടുള്ള കൃഷ്ണാബോധം തന്നെത്താനെ വികസിച്ചു വരും. അതെങ്ങനെയാ സംഭവിക്കുമ്പോ? അങ്ങനെയുള്ള വ്യക്തിയിൽ എന്താണ് പറയുന്നത്? ഇത്തരം വ്യക്തിയില് ഉന്മത്തനെ പോലെ പാടാൻ, അപ്പൊ നമ്മൾ ആ നിയാമക തത്വങ്ങളൊക്കെ ചെയ്ത് വരുമ്പോ ആ ഭക്തനില് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നതാണ് കൃഷ്ണാവബോധം വികസിക്കുമ്പോ
ചിലപ്പോ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. തന്നെത്താനെ പാട്ട് പാടുന്നു, നൃത്തം വെക്കുന്നു, നാമം ജപിക്കുന്നതിനിടയിൽ കരയുന്നു, ശോഭിച്ച് സംസാരിക്കുന്നു, മറ്റുള്ളവരുടെ സാന്നിധ്യം പോലും മറന്നിട്ട് പാട്ട് പാടും, പ്രാന്തനെ പോലെ നൃത്തം ചവിട്ടൊക്കെ ചെയ്യും. ഇതൊക്കെ ഇതിന്റെ ലക്ഷണമാണ് ഹർഷോന്മത്ത പ്രേമത്തിൽ, ആ ഭാവഭക്തിയിൽ എത്തുന്നതിന്റെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടതാണിത്. പത്മപുരാണം പറയുന്നത് ചന്ദ്രകാന്തി എന്ന് പറഞ്ഞൊരു സുന്ദരി, കൊച്ചു സുന്ദരി കടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ചു. എന്തിനാണ്? ഭഗവാന്റെ സർവാതിശയായ രൂപം സദാ ധ്യാനിച്ചു, ഭഗവത് കീർത്തനങ്ങൾ പാടി, നിരന്തരം നാമം ജപിച്ചു. മറ്റൊരാളെയും ഭർത്താവായി സ്വീകരിക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. കൃഷ്ണനെ മാത്രം തന്റെ ഭർത്താവായിട്ട് അവൾ ഉറപ്പിച്ചു. അപ്പൊ ഒരു കൊച്ചു സുന്ദരിയായിട്ടുള്ളൊരു കാര്യ പറയണത് ചന്ദ്രകാന്തി എന്ന് പറഞ്ഞൊരു സൂര്യകാന്തി അല്ലേ? ചന്ദ്രകാന്തി. ഇതിലെങ്ങനെ ഭക്തിമായ പരം ചന്ദ്രകാന്തി തന്നെയാണ് ബുക്കില് ചന്ദ്രകാന്തി എന്നല്ലേ? ചന്ദ്രകാന്തിയാണ് അവിടെ. അപ്പൊ ഇത് എന്തിനു ഉദാഹരണമാണ്? ആത്മചോദിതമായിട്ടുള്ള വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോന്മത്തത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് പത്മപുരാണത്തില്. നമ്മൾ ആരും പറയാതെ തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ ഈ ചന്ദ്രകാന്തി എന്ന് പറഞ്ഞ പ്രസാദവതിയായിട്ടുള്ള കൊച്ചു സുന്ദരി ബ്രഹ്മചര്യം ദീക്ഷിച്ചു. കാരണം ഭഗവാന്റെ രൂപം സദാ ധ്യാനിച്ചു, കീർത്തനങ്ങൾ പാടി, നിരുനാമം ജപിച്ചു. എന്ത് മാത്രമായിരുന്നു ലക്ഷ്യം? ഭഗവാനെ മാത്രമേ ഭർത്താവായിട്ട് സ്വീകരിക്കാൻ തയ്യാറുള്ളൂ, വേറെ ആരെയും ഭർത്താവായിട്ട് സ്വീകരിക്കില്ല, കൃഷ്ണൻ മാത്രമായിരിക്കും തന്റെ ഭർത്താവ് എന്ന് അവള് ഉറപ്പിച്ചു. അതാണ് പറയുന്നത്. അത് ആത്മചോദിതമായ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ച് പറയുന്നത്. ആരും പറഞ്ഞു കൊടുത്തല്ല, തന്നെത്താനെ നമ്മുടെ മനസ്സിൽ നമുക്ക് വന്നൊരു ആഗ്രഹത്തിന്റെ, അതാണ് പറഞ്ഞത് ഇതിലെത്തുന്നതിനെ കുറിച്ച്. ഇനി ഭഗവാന്റെ അത്യസാധാരണമായ കാരുണ്യം കൊണ്ട്, ഇനി ഭഗവാന്റെ കാരുണ്യം കൊണ്ടുണ്ടാകുന്നത് ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 12-ാം അധ്യായം 7-ാം ശ്ലോകത്തിൽ പറയുന്നത്, കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നത്, എന്നെ പ്രാപിക്കാൻ വേണ്ടി വൃന്ദാവനത്തിലെ ഗോപികമാർ വേദം പഠിച്ചിട്ടില്ല, തീർത്ഥാടനം നടത്തിയിട്ടില്ല, ഭക്തിപൂർവ്വം അനുഷ്ഠാനങ്ങളൊന്നും നടത്തിയിട്ടില്ല, തപോനുഷ്ഠാനങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാനുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ് ഭക്തിര സേവനത്തിന്റെ സമ്പൂർണത കൈവരിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞത്. അപ്പൊ നമുക്കറിയാം, വൃന്ദാവനത്തിലെ ഗോപികമാര് വേദം പഠിച്ചിട്ടില്ല, തീർത്ഥാടനം നടത്തിയിട്ടില്ല, ഭക്തിപൂർവ്വ അനുഷ്ഠാനങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അവർക്ക് എന്താണ്? ഭഗവാനുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ് അവർക്ക് എന്ത് സാധിക്കുന്നത്? ഭക്തിയുടെ സേവനത്തിന്റെ ആ സമുന്നതയുടെ സമ്പൂർണത കൈവരിക്കാൻ അവർക്ക് കഴിഞ്ഞത് എന്തുകൊണ്ട് മാത്രമാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, ഭഗവാനുമായിട്ടുള്ള ആ സമ്പർക്കം കൊണ്ട് മാത്രം. തന്റെ സ്ഥിതി എന്ത് തന്നെയായിരുന്നാലും കൃഷ്ണനെ കുറിച്ച് സദാ ചിന്തിക്കുകയും ഹർഷോന്മത്തമായ പ്രേമത്തോടെ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളെ സദാ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഭക്തൻ കൃഷ്ണന്റെ അത്യസാധാരണമായ കാരുണ്യം കൊണ്ട് കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിന്റെ സമുന്നത സമ്പൂർണത നേടും. അപ്പൊ നമ്മുടെ എന്തവസ്ഥയായിക്കോട്ടെ, നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുക, ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തോടെ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ സദാ കീർത്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ഒരു ഭക്തൻ കൃഷ്ണന്റെ അത്യസാധാരണമായ കാരുണ്യം കൊണ്ട് എന്ത് സാധിക്കും? കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിന്റെ സമുന്നത സമ്പൂർണത നേടാനായിട്ട് ആ ഭക്തന് സാധിക്കും ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. നമ്മൾ ഏതൊരു അവസ്ഥയിലായിരുന്നാലും നമ്മൾ സദാ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ. ശ്രീമദ് ഭാഗവതം ഇത് സ്ഥിരീകരിക്കുന്നു. എല്ലാ തരം തപസ്സും യോഗാമുറകളും അനുഷ്ഠിച്ച ശേഷവും ഒരാളിൽ ശ്രീഹരിയുടെ നേരെ ഇത്തരം ഒരു പ്രേമം വളരുന്നില്ലെങ്കിൽ ഈ അനുഷ്ഠാനങ്ങളെല്ലാം പാഴ്വേലയായി തീരുന്നതായി മനസ്സിലാക്കണം. അകത്തും പുറത്തും സദാകൃഷ്ണനെ കാണുന്നയാൾ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള എല്ലാവിധ തപോനുഷ്ഠാനങ്ങൾക്കും അപ്പുറത്തെത്തിയിരിക്കുന്നു. അപ്പൊ ഇത്തരത്തില് തപസ് ചെയ്യുന്നുണ്ട്, യോഗാമുറകൾ അനുഷ്ഠിച്ചു, ഇതൊക്കെ ചെയ്തിട്ടും ഭഗവാനോടുള്ള നേരെയുള്ള ആ പ്രേമം വളർന്നില്ലെങ്കിൽ പിന്നെന്താണ്? ഇതൊക്കെ വെറുതെ പാഴ്വേലയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നേരെ മറിച്ച് എന്ന് പറഞ്ഞത്, അകത്തും പുറത്തും ഭഗവാനെ കാണുന്ന ഒരു വ്യക്തിക്ക് ആത്മസാക്ഷാത്കാരത്തിനുള്ള എല്ലാവിധത്തിലുള്ള തപോനുഷ്ഠാനങ്ങളുടെയും അപ്പുറത്തെത്തിയിരിക്കുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ പ്രേമം രണ്ട് തരം നമുക്ക് പറയാം. ഒന്ന് ഭഗവാന്റെ അതിസാധാരണമായ കാരുണ്യത്തിൽ സംജാതമായി എന്ന് പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യത്തെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവ്, രണ്ടാമത്തേത് ബാഹ്യ പരിഗണനകളൊന്നും കൂടാതെ അനൈച്ഛികമായി ഉണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യം. രണ്ട് തരത്തിലാണ് പ്രേമം രണ്ട് തരം പറയുന്നത്. ഒന്നാമത്തത് എന്താ പറയണത് ഇവിടെ? ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവ്. രണ്ടാമത്തത് ബാഹ്യ പരിഗണനകളൊന്നും കൂടാതെ അനൈച്ഛികമായി ഉണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യം. ഇതാണ് ഇപ്പൊ രണ്ട് തരത്തില്
രണ്ട് തരത്തിൽ പറയുന്നത്. ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവും പിന്നെ ബാഹ്യ പരിഗണന ഒന്നും കൂടാതെ അനൈച്ഛികമായിട്ടുണ്ടാകുന്ന കൃഷ്ണന്റെ ആഭിമുഖ്യം. ഭഗവാന്റെ അത്യസാധാരണമായ കാരുണ്യത്തിൽ സംജാതമായി എന്ന് പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള, ആരും പറഞ്ഞിട്ടല്ലതൊന്നും, പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യത്തെയാണ് ഈ രണ്ട് തരത്തിൽ പറഞ്ഞത്. ഒന്നാമത് ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവ്, രണ്ടാമത്തത് ബാഹ്യ പരിഗണനകളൊന്നും കൂടാതെ അനൈച്ഛികമായിട്ട് ഉണ്ടാകുന്ന ഭഗവാനോടുണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യം. മഹാത്മ്യ ജ്ഞാന പ്രേമ വൈകുണ്ഠ, പിന്നെ രണ്ടാമത്തത് കേവല പ്രേമം വൃന്ദാവനം. നോക്കാം നമുക്ക്. ഉത്തമ ഭക്തന്മാരുമായുള്ള സമ്പർക്കം, ശുദ്ധ പ്രേമത്തിന്റെ വളർച്ചയിലെ വിവിധ ഘട്ടങ്ങൾ. നമുക്കറിയാം ഈ പ്രേമത്തിന്റെ വിവിധ ഘട്ടങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അതാണ് എന്ത് ഈ ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. ഒന്ന് ശ്രദ്ധ, ആദൗ ശ്രദ്ധ. ശ്രദ്ധ എന്ന് വെച്ചാല് ഭഗവാനോടുള്ള ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ തുടക്കം അടിസ്ഥാനപരമായും വിശ്വാസത്തിലാണ്. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ആ കൃഷ്ണ പ്രേമത്തിന്റെ തുടക്കം എങ്ങനെയാണ്? അടിസ്ഥാനപരമായിട്ടും വിശ്വാസത്തിലാണ്. ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം. അപ്പൊ ഫസ്റ്റ് നമുക്ക് വേണ്ടത് എന്താണ്? വിശ്വാസം. രണ്ടാമത്തത് സത്സംഗം. അല്പം വിശ്വാസത്തോടെ ഭക്തനുമായി ബന്ധം പുലർത്താൻ എത്തുന്നവന്റെ മേൽ ഭക്തനുള്ള സ്വാധീന ശക്തിയുടെ ഫലമായി ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ആധികാരിക സദ്ഗ്രന്ഥങ്ങളിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവത് നാമങ്ങൾ ഉരുവിടാനും അവസരം ലഭിക്കുന്നു. അപ്പൊ രണ്ടാമത്തെ നമുക്ക് എന്താ വേണ്ടത്? സാധുസംഘം അല്ലെങ്കിൽ സത്സംഗം. അതാണ് നമുക്ക് രണ്ടാമത്തെ പറയുന്നത്. നമ്മള് ഈ പറഞ്ഞ പോലെ സത്സംഗങ്ങളിൽ പോകുന്നു, നമുക്ക് അവിടെ ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ കേൾക്കാനുള്ള അവസരം കിട്ടുന്നു. അപ്പൊ കുറച്ചുകൂടി നമുക്ക് എന്താണ് ഭക്തന്മാരുമായിട്ടുള്ള ബന്ധം പുലർത്തുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള അവസരം കിട്ടും. മൂന്നാമത്തത് ഭജനക്രിയ. ഉത്തമ ഭക്തന്റെ നിയന്ത്രണത്തിൽ ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിക്കാൻ അയാൾ സ്വയം തയ്യാറാവുകയും ഒരു ആത്മീയാചാര്യന്റെ നിയന്ത്രണത്തിൽ അയാൾ നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഭക്തിയുടെ സേവനം നടത്തുക. അപ്പൊ നാമജപം ഇതൊക്കെ ഇതിൽ വരും? ഈ ഭജനക്രിയയിൽ വരും. നാമജപം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, നാമജപം, ഭാഗവത പഠനം, ഇതൊക്കെ ഇതിൽ വരും ഭജനക്രിയ. അപ്പൊ മൂന്നെണ്ണം. ഈ മൂന്നെണ്ണവും നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ശ്രദ്ധ വേണ്ടതും വിശ്വാസം വേണ്ടതും നമുക്കാണ്, സത്സംഗം വേണ്ടതും നമുക്കാണ്, ഭജനക്രിയ ഇത് മൂന്നും നമ്മളുടെ ഉത്തരവാദിത്തം. അത് കഴിയുമ്പോഴാണ് ഇത് വരുന്നത് അനർത്ഥ നിവർത്തി. അതിന്റെ ഫലമായിട്ട് അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പൊ ഈ മൂന്നും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നാലാമത്തെ നമുക്ക് എന്ത് സംഭവിക്കും? അവിടെ അനർത്ഥ നിവർത്തി. നാലാമത്തത് അനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം നമ്മൾ മുക്തനാകും. നമ്മുടെ തെറ്റുകൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതാണ് അനർത്ഥ നിവർത്തി. അനർത്ഥങ്ങളെല്ലാം മാറുന്നൊരു അവസ്ഥ, മാറുന്നൊരു സ്റ്റേജാണ് അനർത്ഥ നിവർത്തി. അത് കഴിഞ്ഞ നിഷ്ഠ. അതോടെ അയാളുടെ വിശ്വാസം സുസ്ഥിരമായിട്ട് തീരും. അപ്പൊ അനർത്ഥങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് അവിടെ എന്ത് വരും? നിഷ്ഠ ഉണ്ടാകും. നമുക്ക് അവിടെ ഒരു എന്താ പറയാ, നമുക്ക് അവിടെ ഒരു നിഷ്ഠ വരുന്നു പറയില്ല നമ്മള്, അതൊരു സുസ്ഥിരമായിട്ട് മാറും നമ്മള്. അത് കഴിഞ്ഞ അടുത്തതാണ് രുചി. നമുക്ക് പിന്നെ അവിടെ അത് എന്തിൽ വരും? അതിലെന്ത് വരും? അഭിരുചി വളരും. ഭക്തിയുടെ സേവനത്തിനുള്ള അഭിരുചി വളരും. അപ്പൊ നമുക്ക് അവിടെ അതിൽ ആസക്തി ഉണ്ടാകും. ആസക്തിയിൽ നിന്ന് ഭാവം, ഹർഷോന്മത്തമായിട്ടുള്ള ഭാവത്തിലേക്ക് എത്തും. ഭാവത്തിൽ നിന്ന് നമ്മൾ എവിടേക്ക് എത്തും? പരിശുദ്ധമായ പ്രേമത്തിലേക്ക് എത്തും. ഇതാണ് ശുദ്ധ പ്രേമത്തിന്റെ വളർച്ചയുടെ ഘട്ടങ്ങൾ. 9 ഘട്ടങ്ങൾ പറയുന്നത്. ശ്രദ്ധ മുതൽ ഏതാണ് പ്രേമം വരെയുള്ള ഘട്ടങ്ങൾ. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. മഹാഭാഗ്യവാന്മാർക്ക് മാത്രമേ ജീവിതത്തിൽ ഈ വിജയം നേടാനാകൂ. വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ഒരു കേവല വിദ്യാർത്ഥിക്ക് ഈ വികാസം എങ്ങനെ സംഭവിക്കുമെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ പറഞ്ഞ ഇതിലേക്ക് പോകാനായിട്ട് അത്രയും ഭാഗ്യമുള്ളവർക്കാണ് ഇതിൽ വിജയം സാധിക്കുന്നത്. അല്ലാതെ വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഇതിന്റെ വികാസം എങ്ങനെ സംഭവിക്കുന്നു മനസ്സിലാക്കാനായി, ഇത് നമ്മൾ പഠിച്ചു പോകുന്നവർക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ എങ്ങനെയാണ് ഭക്തന്മാർക്ക്, അത്രയും ഭാഗ്യമുള്ളവർക്ക് മാത്രമാണ് ഇതിൽ വിജയം നേടാനായിട്ട് സാധിക്കുന്നത്. നാരദ പഞ്ചരാത്രത്തിലെ ശിവൻ പാർവതി ദേവിയോട് പറയുന്നതാണ്, ദേവി, ഭഗവത് പ്രേമത്തിന്റെ ഹർഷോന്മാദം വളർത്തിയിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായി സദാ പരമാനന്ദ ഒഴുകി കഴിയുന്ന ഒരാൾക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയില്ലെന്ന് എന്നിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോ ശിവൻ ആരാണ്? ഏറ്റവും ഉയർന്ന വൈഷ്ണവനാണ് അല്ലെ ശിവൻ. മഹാദേവനാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ് മഹാദേവൻ. അപ്പൊ മഹാദേവൻ എങ്ങനെയാണ്? മഹാദേവന് ശരീരത്തിനെ കുറിച്ചോ ഭൗതികമായ ചുറ്റുപാടുകളെ കുറിച്ചോ യാതൊരു ചിന്തയില്ലാത്തൊരു വ്യക്തിയാണ് അല്ലെ. കാരണം ധരിക്കുന്ന വസ്ത്രം, കഴുത്തിൽ കിടക്കുന്നത് ഏതാണ്? പാമ്പാണ്. താമസിക്കുന്നത് എവിടെയാണ്?
അപ്പൊ അങ്ങനെയാണ് ആരുടെ മഹാദേവന്റെ. അപ്പൊ അതാണ് പറയുന്നത്, ഭഗവാനോടുള്ള ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള ഒരു പ്രേമത്തിന്റെ ഫലമായിട്ട് പരമാനന്ദം അനുഭവിക്കുന്ന ഒരു ഭക്തൻ എങ്ങനെയാണ്, ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങളെ ദർശിക്കാൻ കഴിയില്ല. ഇതിനൊന്നും ആർക്കും ഒരു ബന്ധം ഉണ്ടാവില്ല, ഈ ഒരു അവസ്ഥയിൽ എത്തിക്കേറി കഴിയുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാവില്ല എന്ന് എന്നിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളാനാണ് ആര് പറയുന്നത്, മഹാദേവനെ വെച്ച് തന്നെയാണ് അത് പാർവതി ദേവിയോട് പറയുന്നത്. കാരണം മഹാദേവൻ ആരാണ്, ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ